ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരുടെയും വീടുകളിൽ ചെടികളും അടുക്കളത്തോട്ടത്തിൽ പച്ചക്കറികളും ഒക്കെ ഉണ്ടാവും. ഈ ചെടികളൊക്കെ സമയത്തിന് നനയ്ക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഓരോ ചെടികൾക്കും അതിനാവശ്യമുള്ള വെള്ളം മാത്രം കൊടുക്കുകയും വെള്ളം അല്പം പോലും പാഴാക്കാതെയും ചെയ്യാവുന്ന ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ട്രസ്റ്റ് ബാസ്ക്കറ്റ് എന്ന കമ്പനിയുടെ ഒരു കിറ്റാണിത്. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഏകദേശം 100 ചെടികൾ നനയ്ക്കാവുന്ന ഒരു കിറ്റാണിത്. ഇതിന് ഏകദേശം ഞാൻ വാങ്ങിയ സമയത്ത് 1000 രൂപയുടെ അടുത്ത് വില വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നമുക്ക് 10 ചെടികൾ നനയ്ക്കാനുള്ള കിറ്റ് മുതൽ മുകളിലോട്ട് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഞാൻ വാങ്ങിയ 100 ചെടികൾ നനയ്ക്കാനുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ കിറ്റിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഇതിൻ്റെ ഒരു ഇൻസ്റ്റാളേഷൻ വീഡിയോ ഞാൻ ഉടൻ തന്നെ ഈ ചാനലിൽ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഈ കിറ്റിലെ ഓരോ സാധനങ്ങളും പരിചയപ്പെടാം. ഇത് ട്രസ്റ്റ് ബാസ്ക്കറ്റ് എന്ന കമ്പനിയുടെ ഒരു ലോഗോയാണ്. ആദ്യമായി നമ്മൾ എടുത്തിട്ടുള്ളത് 16 mm എൽബോ കണക്ടറുകൾ. ഇത് നമുക്ക് കോർണറുകളിലും പൈപ്പ് ബെൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഇത് ഉപയോഗിക്കുക. ഈ കിറ്റിൽ ഇത് ഏകദേശം 10 പീസാണ് ലഭിക്കുന്നത്. അടുത്തതായി സ്ട്രെയിറ്റ് കണക്ടർ വിത്ത് ടാപ്പ്. ഇത് നമുക്ക് ഓരോ ചെടികളുടെയും വെള്ളം കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി ഇതൊരു വാൾവോട് കൂടിയ ഒരു സ്ട്രെയിറ്റ് ജോയിൻ്റ് ആണ്. ഇത് നമുക്ക് ഈ കിറ്റിൽ 10 പീസാണ് ലഭിക്കുന്നത്. അടുത്തതായി ഈ കിറ്റിലുള്ളത് 16 mm T കണക്ടേഴ്സാണ്. ഇത് നമുക്ക് മെയിൻ ലൈനിൽ നിന്നും സെപ്പറേറ്റ് ലൈൻ കൊണ്ടുപോകാൻ ഉപയോഗിക്കാവുന്നതാണ്. ഇതും 16 mm സൈസാണ്. ഇതും ഈ കിറ്റിൽ ഏകദേശം 10 പീസാണ് നമുക്ക് ലഭിക്കുന്നത്. അടുത്തതായി നമുക്ക് പിൻ കണക്ടേഴ്സാണ്. 16 mm ഹോസിൽ നിന്നും ഓരോ ചെടികൾക്കും ആവശ്യമുള്ള 4 mm ഹോസിലേക്ക് കണക്റ്റ് ചെയ്യാൻ വേണ്ട ഒരു കണക്ടറാണിത്. ഇത് ഈ കിറ്റിൻ്റെ കൂട്ടത്തിൽ 100 പീസാണ് നമുക്ക് ലഭിക്കുന്നത്. ഓരോ ചെടികൾക്കും ഓരോന്ന് എന്ന കണക്കിന്. അടുത്തതായി ഈ കിറ്റിലുള്ളത് 16 mm സ്ട്രെയിറ്റ് കണക്ടേഴ്സ്. ഇത് നമുക്ക് 16 mm ഹോസ് എങ്ങോട്ടെങ്കിലും എക്സ്ട്രാ ജോയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഈ കണക്ടേഴ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഇതും ഏകദേശം ഈ കിറ്റിൻ്റെ കൂട്ടത്തിൽ 10 പീസാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഈ കിറ്റിലുള്ളത് ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റിക്കാണ്. ചെടിയുടെ ചുവട്ടിൽ വെള്ളം വീഴുന്ന 4 mm ഫീഡർ പൈപ്പ് ഇത് ഉപയോഗിച്ചാണ് സപ്പോർട്ട് ചെയ്ത് ചെടിയുടെ ചുവട്ടിൽ ഉറപ്പിച്ച് നിർത്തുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു ചെടിക്ക് എന്ന കണക്കിൽ 100 പീസ് ലഭിക്കുന്നുണ്ട്. അടുത്തതായി ഹോസ് കണക്ടർ. ടാപ്പിൽ നിന്നും ഈ 16 mm ഹോസിലേക്ക് കണക്ടർ ചെയ്യാനുള്ള ഹോസ് കണക്ടറാണിത്. പിന്നീട് നമുക്ക് ഈ കിറ്റിൽ ലഭിക്കുന്നത് എൻഡ് ക്യാപ്പാണ്. 16 mm ഹോസുകൾ അവസാനിക്കുന്ന ഭാഗത്ത് ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നാൽ പിന്നെ വെള്ളം ഒരു ലീക്കും കൂടാതെ നമുക്ക് ഉറപ്പിച്ച് നിർത്താവുന്നതാണ്. ഇത് നമുക്ക് ഏകദേശം 10 പീസാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ലഭിക്കുന്നത്. അടുത്തതായി ഈ കിറ്റിൻ്റെ കൂട്ടത്തിലുള്ളത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ എമിറ്റേഴ്സാണ്. ഓരോ ചെടികൾക്കും എത്ര വെള്ളം വേണം എന്നൊക്കെ ക്രമീകരിക്കുന്നത് ഈ എമിറ്റേഴ്സ് ഉപയോഗിച്ചാണ്. ഇതിൻ്റെ ഒരു ഭാഗത്താണ് 16 mm മെയിൻ പൈപ്പിൽ നിന്നും വരുന്ന 4 mm ഫീഡർ പൈപ്പ് കണക്ട് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ അഴിച്ചെടുത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കരടുകളൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഫോഴ്സ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതും നമുക്ക് 100 പീസാണ് ഈ കിറ്റിൻ്റെ കൂട്ടത്തിൽ ലഭിക്കുന്നത്. ഓരോ ചെടികൾക്ക് ഓരോന്ന് എന്ന കണക്കിനനുസരിച്ച്. പിന്നീട് ഈ കിറ്റിലുള്ളത് 4 mm ഫീഡർ ലൈനാണ്. ഇത് നമുക്ക് ഏകദേശം 40 മീറ്ററോളം ഈ കിറ്റിൽ ലഭിക്കുന്നുണ്ട്. മെയിൻ ലൈനായ 16 mm നിന്നും ഓരോ ചെടിയുടെ ചുവട്ടിലേക്കും ഈ ലൈനാണ് കണക്ട് ചെയ്യുന്നത്.
പിന്നീട് നമുക്ക് ഈ കിറ്റിൻ്റെ കൂട്ടത്തിലുള്ളത് ഇതുപോലുള്ള 16 mm ഹോസാണ്. ഇത് നമുക്ക് 25 മീറ്ററോളം ഈ കിറ്റിൽ ലഭിക്കുന്നുണ്ട്. ഇതിൽ ഹോളിട്ട് പിൻ കണക്ടർ വഴിയാണ് നമ്മൾ ഓരോ ചെടിയിലേക്കും ആവശ്യമുള്ള വെള്ളം കൊടുക്കുന്നത്. ഇനി ഈ കിറ്റിലുള്ളത് ഇതുപോലുള്ള ഹോൾ പഞ്ചാണ്. 16 mm മെയിൻ ലൈനിൽ നിന്നും പിൻ കണക്ടർ കണക്ട് ചെയ്യാനുള്ള ഹോള് ഈ ഹോൾ പഞ്ച് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നീട് ഈ കിറ്റിലുള്ളത് ഇതുപോലുള്ള ഡമ്മികളാണ്. 16 mm മെയിൻ ലൈനിൽ എവിടെയെങ്കിലും തെറ്റായി ഹോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡമ്മി ഉപയോഗിച്ച് നമുക്ക് ഇത് അടക്കാവുന്നതാണ്. അടുത്തതായി ഈ കിറ്റിൻ്റെ കൂടെ ലഭിക്കുന്നത് ഇതുപോലുള്ള ഇൻസ്ട്രക്ഷൻ മാനുവലാണ്. നമ്മൾ എങ്ങനെയൊക്കെയാണ് ഈ പൈപ്പ് ഫീഡർ ലൈനും 16 mm ഹോസും ഒക്കെ കണക്ട് ചെയ്യേണ്ടതും ഈ കിറ്റിൻ്റെ കൂട്ടത്തിൽ ലഭിക്കുന്ന എല്ലാ സാധനങ്ങളും പരിചയപ്പെടുത്തുന്ന ഒരു വിശദമായ ഇൻസ്ട്രക്ഷൻ മാനുവലാണ് നമുക്ക് ഈ കിറ്റിൻ്റെ കൂട്ടത്തിൽ ലഭിക്കുന്നത്. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു വിശദമായ വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീണ്ടും മറ്റൊരു പുതിയ വീഡിയോയുമായി കാണും വരേക്കും ബായ്.